എക്സോട്ടിക്ക വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു മിക്സർ ഗ്രൈൻഡർ വാങ്ങി നിൽക്ക് ചെയ്യില്ലേ, ആദ്യം ഇത് കാണിച്ചാകട്ടെ. വീഡിയം മായ അപ്ലയൻസസ് ഇൻ 1978 എന്നുള്ള ഒരു കമ്പനിയാണ്. ഒരു ഓഫർ കിട്ടിയപ്പോൾ വാങ്ങിയാണ്. ഇത് ഗ്രൈൻഡറാണ്, ഇത് മിക്സി. അപ്പം അതിലിങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെയാണ് പറയുന്നത്. തിൻ സ്ലൈസിങ്, പൊട്ടറ്റോ, ക്യാരറ്റ്, അങ്ങനെ പച്ചക്കറികൾ അരിയാം, ചപ്പാത്തി മാവരിയാം, പിന്നെ തേങ്ങ ചിരണ്ടാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ വില യഥാർത്ഥത്തിൽ 16,119 പക്ഷേ ഇത് ഓഫർ കിട്ടില്ല നമുക്ക് 6,900 അല്ലേ, എത്ര 6,900 രൂപക്കാണ് കിട്ടിയത്. അതിനകത്ത് ഇങ്ങനത്തെ ജാറുകളൊക്കെ ഉൾപ്പെട്ടതാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. കട്ട് ചെയ്തോ. പറ്റണല്ലേ, ഊട്ടിയെടുത്ത് വെച്ച് പ്രശ്നമൊന്നുമില്ല. കട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ബോക്സ്. നമുക്ക് ഇങ്ങനെ തിരിച്ചു വെക്കാം. ഇതിൻ്റെ സൈഡൊന്ന് കാണിച്ചേക്കട്ടെ. ഇവിടെ ഇതിൻ്റെ അകത്തുള്ള ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത് ഗ്രൈൻഡറാണ്. പിന്നെ കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല ഇങ്ങനത്തെ സാധനം. നമ്മളപ്പോൾ ആദ്യം അങ്ങ് അറ്റത്തോട്ട് വെച്ചോ. എന്നിട്ടിങ്ങനെ വരയുന്ന ഇങ്ങോട്ട് നമുക്ക് പുറത്തോട്ട് എടുത്ത് വെക്കാം. വരയുന്ന ഞാൻ മാറ്റിക്കാം. അതൊക്കെ താഴത്തോട്ട് കത്തി. അതൊക്കെ ഞാൻ താഴത്തോട്ട് ഇട്ടോ. അതിൻ്റെ അകത്ത് വരെ എന്തെങ്കിലും എടുത്ത് ഗ്രൈൻഡർ ആദ്യം എടുക്കുക. വെയിറ്റ് ഉണ്ടാ പൊന്നില്ലേ, എന്നാ എടുക്ക്. നല്ലോണം വെയിറ്റ് ഉണ്ട്. പോകണില്ല. ഇതാണ് ഗ്രൈൻഡർ. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് 2 കല്ലൊക്കെ ഉള്ള കാരണം എടുക്കാൻ പറ്റും. ഞാൻ തന്നെ എടുത്ത് പുറത്ത് വെച്ചത്. 2 കല്ലുണ്ട്. ഇത് ഉഴുന്നരക്കാൻ ബെസ്റ്റാണെന്നാണ് അവർ പറഞ്ഞത്. ഉഴുന്ന് നല്ല നൈസായിട്ട് അരിഞ്ഞു വരും. പക്ഷേ റിവ്യൂ കണ്ടപ്പോൾ കുറച്ച് ടൈം പിടിക്കുമെന്നാണ് പറയണത് ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. നോക്കാം എന്തായാലും. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിവ്യൂ ഞാൻ പിന്നെ പറയാം കേട്ടോ. ഇനി അടുത്ത സാധനം എടുക്കട്ടെ. ഇനി മിക്സിയുടെ ജാറാണ് അൺബോക്സ് ചെയ്യുന്നത്. എടുത്ത് വെച്ചോ, പുറത്തോട്ട് എടുത്തോ. ഇതിൻ്റെ കവറ്, ഇതിൻ്റെ ഗ്രൈൻഡറിൻ്റെ കവറാണ്. ഇത് ഗ്രൈൻഡറിൻ്റെ കവറാണ്. അതിൻ്റെ മിക്സിയുടെ ടോപ്പ്. ഇത് അളവ് കപ്പ്. ഇതാണ് മിക്സി. തുറന്ന് കാണിച്ചു. ഇതിനകത്ത് പച്ചക്കറി അരിയാം. അതിൻ്റെ പല ഇതൊക്കെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടാവും. പച്ചക്കറി, ഇത് നാരങ്ങ പിഴിയുന്നത്. ഇതിൻ്റെ മുകളിലിങ്ങനെ പിടിപ്പിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ടെക്നിക്കൊന്നും പഠിച്ചിട്ടില്ല, പഠിക്കണം. ഇത് മിക്സിയിൽ വരുന്ന പല ഇതാണ്. ഇതൊക്കെ ചോപ്പ് ചെയ്യണ സാധനങ്ങളാണ്. ഇത് പച്ചക്കറികൾ, ഈ ഉരുളക്കിഴങ്ങ്, അതൊക്കെ ചോപ്പ് ചെയ്യുന്നതാണ്. പിന്നെ വേറെ എന്താ സാധനമുള്ള ഇതും അതുപോലെ എന്തൊക്കെയോ. ഇതാണ് ചപ്പാത്തി കുഴക്കുന്ന ഇത്. ഇതിനകത്തിട്ടാണ് ചപ്പാത്തി കുഴക്കുന്നത്. ഇവിടെ നമുക്ക് തേങ്ങ ഇരണ്ടണ ഒരു സാധനം ഉണ്ടായില്ല. ഇതാണ്. ഇതൊന്ന് പൊട്ടിച്ച് തേങ്ങ ഇരണ്ടണം. തേങ്ങ ചിരണ്ട അതിൻ്റെ അകത്ത്. അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്താൽ സൂക്ഷിക്കണം, കൈ പോകരുത്. അതൊന്നൊന്ന് ഫിറ്റ് ചെയ്ത് കാണിച്ചാൽ. ഫിറ്റ് ചെയ്ത് അതൊന്ന് അല്ലേ, ഇങ്ങനെയല്ലേ. അങ്ങനെ വന്നില്ല, ഇങ്ങനെ വച്ചില്ല. ഇതെങ്ങനെയാണോ ഇത് ഫിറ്റ് ചെയ്യണത് നമ്മൾ. അപ്പോൾ അത് ഒക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ തിരിയുമ്പോൾ ഇവിടെ കൈമാറ്റി തേങ്ങ ഇങ്ങനെ വെച്ച് കൊടുത്താൽ തേങ്ങ ചിരണ്ടും. അതേപോലെ പച്ചക്കറി അരിയാനുള്ള സാധനങ്ങൾ ഇവിടെ ഇതും ഇങ്ങനെ ഫിറ്റ് ചെയ്താൽ പച്ചക്കറി നൈസായിട്ട് അരിഞ്ഞ് കിട്ടും. ചപ്പാത്തി കുഴക്കാം ഇതിൻ്റെ അകത്ത്. അതിൻ്റെ വെള്ളത്തിൻ്റെ അളവിൻ്റെ കപ്പാണ് ഇവിടെ ഈ കാണുന്നത്. ഇതിനനുസരിച്ചാണ് ഇതാണ് വെള്ളത്തിൻ്റെ അളവ്. വെള്ളം ആവശ്യത്തിന് എടുത്ത് ഇടുക. ചപ്പാത്തി കുഴഞ്ഞു വരും. അങ്ങനത്തെ പല മൾട്ടിപർപ്പസാണ്. 6,900 രൂപക്കാണ് കിട്ടിയത്.
ഇതാണ് ഇത് വെള്ളത്തിൻ്റെ പൊടിയുടെ അളവും ഇത് വെള്ളത്തിൻ്റെ അളവ്. ഇത്രയും പൊടി ഇടുക. ആട്ടയുടെ പൊടി 250 ഗ്രാം ആണെങ്കിൽ 250 ഗ്രാം വെള്ളം ഒഴിക്കണം. അതിൻ്റെ അകത്തിട്ട് ഇത് അതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്താൽ ചപ്പാത്തി കുഴഞ്ഞു വരും. ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. എന്തായാലും ഞങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുള്ളൂ. തേങ്ങ ഇരണ്ടണ സാധനമുണ്ട് ഇത്, പക്ഷേ ഇത്തിരി ഡേഞ്ചറാണെന്നാണ് തോന്നുന്നത്. നല്ല പല്ലാണ്. നമ്മുടെ കയ്യെങ്ങാനും തെറ്റിയാൽ തൽക്കാലം ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നില്ല ഈ സാധനം. ഞങ്ങളിപ്പോൾ ഈ ദോശമാവ് കല്ലാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ഇത് പൊക്കി മാറ്റാമോ? ഇല്ല അല്ലേ? അത് പൊക്കി മാറ്റി കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഫിറ്റ് ചെയ്യണത്. സാധനം ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇറക്കി കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ അകത്ത് അപ്പോൾ നമുക്കിപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് അരിയലാണ്. അതെവിടെ വെക്കണം? ഇതിൻ്റെ അകത്തോട്ട് പതുക്കെ ഒന്ന് ഇറക്കി കൊടുത്താൽ മതി എന്ന് അവർ പറഞ്ഞു. കിട്ടേ അല്ലേ? ഞങ്ങൾ വെച്ച് കൊടുത്ത് പിന്നെ ഫിറ്റായി. ഇനി ഇവിടെ നമ്മൾ അതിൻ്റെ കവർ എന്ത് ചെയ്യും? കവർ എടുക്കുക. കവറിങ്ങനെ വെക്കുക അല്ലേ? ഫിറ്റായ ഇതിങ്ങനെ എടുത്തിട്ട് ലോക്കാണ് ഇപ്പം ഇങ്ങനെ ഫിറ്റ് ചെയ്യുക. ടൈറ്റായി അതിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മുടെ വെജിറ്റബിൾസ്, അരിയാനുള്ള വെജിറ്റബിൾസ് ഇടുക. പ്രസ് ചെയ്യുക. ഇങ്ങനെ പതുക്കുക. ആദ്യം ഇത് പ്രസ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. തന്നെ പോയില്ലെങ്കിൽ മാത്രം ഇതുകൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇത് അരിഞ്ഞ് ഇതിൻ്റെ താഴത്തോട്ട് വരും വെജിറ്റബിൾസൊക്കെ. അങ്ങനെ പല ടൈപ്പ് മോൾഡുകളുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് അരിയണത്. പിന്നെ ഏതാ? ഇത് നേരത്തെ ഉരുളക്കിഴങ്ങിൻ്റെ. അങ്ങനെ പല ടൈപ്പ് മോൾഡുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിക്കുകയാണ്. ഇതാണ് സാധനം. വീഡിയം ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ഇടാം കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ 6900 രൂപയ്ക്ക് ഇത് മേടിച്ചതാണ്. വെറുത്തായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ. അപ്പോൾ ഒരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയതാണ്. ബൈ.